ചുട്ടുപൊള്ളുന്ന ചൂടിലും കൃഷിയിലൂടെ ജീവിതം കുളിർമയുള്ളതാക്കുകയാണ് രാവണേശ്വരം മാക്കിയിലേക്ക് വി രാഘവൻ. പാടത്ത് പച്ചപ്പിന്റെ പരവതാനി തീർക്കുന്ന ഈ കർഷകന്റെ പച്ചക്കറി വിളകൾ സുഖമുള്ള കാഴ്ചകളും സമ്മാനിക്കുന്നു. ദിസ് ന്യൂസ് സ്പോൺസർഡ് ബൈ ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ. ചൂട് അസഹനീയമാണെങ്കിലും അത് രാവിലെ തന്നെ രാഘവേട്ടൻ പാടത്തെത്തു. നട്ടുനനച്ചു വളർത്തിയെടുത്ത തന്റെ കാർഷിക വിളകളെ കാണാനും പരിപാലിക്കാനും അതീവ ശ്രദ്ധയോടെ ഓരോ ചെടിയും ചികഞ്ഞ് കീടങ്ങളോ രോഗങ്ങളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തും. കുടിവെള്ളം പോലും കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ കർഷകൻ തന്റെ വിളകളെ വാടാതെ പച്ചപ്പോടെ കാത്തുനിർത്തുന്നത്. കുഴൽക്കിണറിലെ വെള്ളമാണ് ഇതിനാശ്രയം. വിശാലമായ പാടശേഖരത്തിലെ ഇദ്ദേഹത്തിന്റെ കൃഷിയിടം കാണുന്നത് തന്നെ ഒരു സുഖമാണ്. കണ്ണിനെയും കരടിനെയും ഒരുപോലെ കുളിരണിയിക്കുന്ന കൃഷിക്കാഴ്ച. മൂന്നേക്കറോളം വരുന്ന ഇദ്ദേഹത്തിന്റെ പച്ചക്കറിപ്പാടത്ത് ഇല്ലാത്ത വിളവുകൾ ഒന്നും തന്നെ ഇല്ലെന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. വെള്ളരി, കക്കരി, വെണ്ട, മത്തൻ, പയർ, ചീര, വാഴ തുടങ്ങിയവയാണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഒന്നാം വിളയും രണ്ടാം വിളയുമായി നെൽകൃഷിയും ചെയ്യാറുണ്ട്. ചെങ്കൽ മേഖലയിൽ ജോലി ചെയ്തിരുന്ന രാഘവൻ കഴിഞ്ഞ 15 വർഷം മുമ്പാണ് കാർഷിക രംഗത്തേക്ക് തിരിഞ്ഞത്. കുട്ടിക്കാലം മുതൽക്കേ കൃഷിയോടുണ്ടായിരുന്ന താല്പര്യം നിറവേറ്റിക്കൊണ്ടായിരുന്നു ഈ ചുവടുമാറ്റം. അധികം വൈകാതെ കൃഷി എന്നത് ഇദ്ദേഹത്തിന് ഉപജീവന മാർഗം മാത്രമല്ല, ഉപാസന കൂടിയായി മാറുകയായിരുന്നു. കാർഷിക വൃത്തി തന്നെയാണ് തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അതിലുപരി ആരോഗ്യത്തോടെയും നിലനിർത്തുന്നതെന്നും രാഘവേട്ടൻ അഭിമാനത്തോടെയും അല്പം ആവേശത്തോടെയും പറയുന്നു. ഞാൻ ഒരു 15 വർഷമായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നതാണ്. വേനൽക്കാലത്തും മഴക്കാലത്തും എല്ലാ സമയത്തും പച്ചക്കറി കൃഷി ചെയ്യുന്നതാണ്. പ്രധാന കൃഷിയായിട്ട് ചെയ്യുന്നത് മുള്ളൻ കക്കരിയാണ്. എല്ലാ ടൈമിനും കൊല്ലത്തിൽ 3 പ്രാവശ്യം കൃഷി ചെയ്യും. ബാക്കി അതിൻ്റെ ഇടയിൽ വെള്ളരി, വെണ്ട, പയർ, ചീര, മത്തൻ എല്ലാ ഏകദേശം ഐറ്റംസ് പച്ചക്കറി കൃഷികളും ചെയ്യും. എല്ലാ സമയത്തും പച്ചക്കറി, ഏകദേശം സമയത്ത് പച്ചക്കറി ഉണ്ടാകും. ഇപ്പോൾ വേനൽ ചൂട് കൂടിയതുകൊണ്ട് കുറച്ച് കുറവായിട്ടാണുള്ളത്. സമീപ പ്രദേശങ്ങളായ പുല്ലൂർ, മാവുങ്കാൽ, അതിഞ്ഞാൽ, ചിത്താരി തുടങ്ങിയ ഇടങ്ങളിലാണ് ഇദ്ദേഹം തന്റെ വിളകൾക്കുള്ള വിപണി കണ്ടെത്തുന്നത്. അജാനൂർ പഞ്ചായത്ത് കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയും കൂടെയുള്ളതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നുള്ള എല്ലാവിധ സഹായവും ആനുകൂല്യങ്ങളും രാഘവേട്ടന് കിട്ടുന്നുണ്ട്. കൃഷിഭവന്റെ പൂർണ്ണമായ ആനുകൂല്യം എല്ലാ സഹായവും കിട്ടേണ്ടത് അവരെ നിർദ്ദേശമെല്ലാം അനുസരിച്ചിട്ട് അതിനനുസരിച്ചാണ് കൃഷി ചെയ്യൽ. കൃഷി ഓഫീസറുമായിട്ട് എല്ലാ സമയത്തും ബന്ധപ്പെടും. കൃഷിഭവന്റെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടലുണ്ട്. അനുകൂല കാലാവസ്ഥയും മികച്ച വിപണിയുമുണ്ടെങ്കിൽ കൃഷി ആദായകരമാണെന്ന് തന്നെയാണ് രാഘവേട്ടന്റെ പക്ഷം. ഭാര്യ ശ്യാമളയും മകൾ അജിതയും എല്ലായ്പ്പോഴും സഹായത്തിനായി ഒപ്പമുണ്ട്. പരമ്പരാഗത കർഷകർ പോലും കൃഷിയിൽ നിന്നും പിന്തിരിയുന്ന കാലത്ത് കത്തിയെരിയുന്ന ചൂടിലും കൃഷിയെ കൈവടിയാതെ കാത്തുനിർത്തുന്ന രാഘവേട്ടനെ പോലുള്ള പച്ചമനുഷ്യരുടെ ജീവിതം ഇനി വരുന്ന തലമുറയ്ക്കുള്ള പാഠം മാത്രമല്ല, ഒരു പാഠപുസ്തകം തന്നെയാണ്. ന്യൂസ് ബ്യൂറോ പുതുമ.